ഒരൊന്നര കൂടി. കണ്ണൂര് പോകുമ്പോ മാഹി ചരക്ക് കൂടി ഒന്ന് ടച്ച് ചെയ്താലേ മദ്യപാനം പൂർണ്ണമാകൂ. സാറേ, എത്ര നേരമാ ഞാൻ പുറത്തേക്കിന്? ഇത് എവിടെ നിന്ന് തുടങ്ങിയതാ? വല്ല നേർച്ചയുണ്ടാ? ഉണ്ടടാ, എന്റെ മുണ്ടിരിഞ്ഞവനെ പാർട്ടിയിൽ ഫ്ലാറ്റാക്കി ഫ്ലാറ്റിലിരുത്തിയാൽ ഞാൻ തിരുവനന്തപുരം മുതൽ കണ്ണൂര് വരെയുള്ള 12 ബാറുകളിൽ പറയെടുത്ത് പറയെടുത്ത് പോകാന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പനോട് ഞാൻ നേർന്നിട്ടുണ്ട്. നീ എണ്ണിക്കോ എത്ര ബാറായോ? 12 ആയി. ഇനി അടിച്ചടിച്ച് ഈ പൈസ തീർക്കല്ലേ സാറേ. എനിക്ക് വീട്ടാങ്ക് പെറ്റടിച്ച തിരുവനന്തപുരം വരെ എത്താള. താൻ പേടിക്കണ്ടോ, തന്റെ കാശ് അവൻ സെറ്റിൽ ചെയ്തോ. ആ സ്ഥലം MLA കോറത്തിൽ കഴിച്ചത് ഒറിജിനലാണോ എന്നൊരു സംശയം. ശരീരം റിജക്ട് ചെയ്യും. ഞാൻ ഒരു ഒന്നര കളഞ്ഞിട്ട് വരാം. നീ ഒരു അരയടി ഒന്ന് പൊതിഞ്ഞോട്ട്. മൊബൈൽ അടിക്കണ്ടടി. തള്ളേ അടിച്ച് കൊഞ്ചായി കിടക്കണ സാറേ. MLA വീടെത്തി. ഏത് പറ? തള്ളേ, മുണ്ടില്ല മുണ്ടില്ല. നീ മുണ്ടരുത്. 4,550 രൂപയിലെ നിന്റെ കാശ് ഞാൻ മുണ്ടിക്കോളാം. സാറേ അണ്ടറില്ല. ഈ മുണ്ടെടുത്തെടുത്തോണ്ടോ? ഇതാ. ഓ, എനിക്ക് വയ്യല്ല തള്ളേ. ആരെങ്കിലും ആകട്ടെ, തള്ളി മുണ്ടെങ്കിൽ കള്ളി മുണ്ട്. രാവാ, ആരാ നിരാഹാരം കിടക്കണത്? ഓ, കണ്ണൂർ സെക്രട്ടറിയായിരിക്കും. ഓ, ചത്തുപോയ. ആ കണ്ണൂർ ആ സ്ഥലം ആരെങ്കിലും കൊന്നതായിരിക്കും. തൊടാൻ നിക്കണ്ട, പിന്നെ CBI വരും. നീ നമ്മുടെ പാർട്ടിക്കാരാ, അതാ മുണ്ട പിടിച്ചത്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുകയാണ്, സെക്രട്ടറിയേറ്റിന്റെ ഓണർ. അയ്യോ, ഗസ്റ്റാ. രാഘവനോട് പോയി. എന്തോ രാഘവന വിളിയടാ. ആദ്യം 4,550 രൂപ എടുത്ത് കാർ സെറ്റിൽ ചെയ്യും. അതുകൊണ്ട് ഫുഡ് എടുത്ത് മട്ടേ. നീ വണ്ടി തിരിച്ചിട്ട് കാശിപ്പോരു. അച്ഛനോ അച്ഛനോ എന്താടാ? അതെ, സെക്രട്ടറിയേറ്റിൽ നിന്ന് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു 4,550 രൂപ ഇനി എടുക്കണം. ആരാടോ? ആ ഒരു ഗസ്റ്റേ. ഞാനേ ആ കാറൊന്ന് സെറ്റിൽ ചെയ്തിട്ട് വരാം. ഗസ്റ്റോ? ആ, തിരുവനന്തപുരത്ത് നിന്ന് ആരോ വന്നു. ആ പൈസ എവിടെ? ഇയാളിത് എവിടെ പോയി? എവിടെ ഗസ്റ്റ്? കാറ് സെറ്റിൽ ചെയ്തു, പക്ഷെ അയാൾ മതിലി ചാടിപ്പോ കളഞ്ഞ്. എത്ര രൂപ കൊടുത്തു? 9,500 നോട്ട്. സെക്രട്ടറി ആയിട്ടില്ല ഗസ്റ്റ്, തട്ടപ്പാതിരിക്ക് വന്ന ഏതെങ്കിലും കള്ളനായിരിക്കും പറ്റിച്ചിട്ട് പോയത്. ആരപ്പും ബാബുവും കണ്ട ക്യാപ്റ്റൻ രാജിന് അനിനാന്ന ധാരണ. നാളെ രാവിലെ കാശ് ഇവിടെ കിട്ടിയിരിക്കണം. ഡാ കതറിട്ട ഗോസ്റ്റ്, നീ എവിടെ ആയിരുന്നാലും നിന്നെ ഞാൻ പൊക്കിയിരിക്കും. ഇവനെ എവിടെ പോയി തപ്പാണ്? അങ്കിൾ, ഈ ഗൗതമൻ എന്ന് പറഞ്ഞൊരു എന്താ? കളി കൊള്ളാം. അല്ല സാറേ, എന്താ ചോദിച്ചേ? എപ്പ ചോദിച്ചു? തോളത്തിന് മമ്മട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് നേരം. ഓ, കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കുക പെമ്പിള്ളേരെ വളയ്ക്കാൻ. വേണ്ട, മറക്കണമെന്നില്ല. തിരുവനന്തപുരം സെക്രട്ടറിയേറ്റ് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഓണറാ. അപ്പൊ മന്ത്രിമാരോ? അത് ഞാൻ വാടക കൊടുത്തിരിക്കും. അവരിന്ന് വരെ നാളെ പോകും. ആ, ഒരു കാര്യം അറിയാനാ, ഹസ്ബൻഡിനൊന്ന് വിളിക്കാമോ? ഹസ്ബൻഡ് ഇവിടെ ഇല്ല. എനിക്ക് വൈഫും ഇല്ല. അച്ഛനോ? അച്ഛൻ മരിച്ചു. ഓ, എന്റെ അങ്ങളും ആരോ? ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക. ഞാനും. എന്താ നാള്? മകം. മകം എന്ന് പറയുമ്പോ മകം പെറ്റ മങ്ക, സൂര്യൻ കതിരവൻ ആദിത്യൻ. കൊഴപ്പില്ല, 3-10 പേർത്ത് ഓക്കെ. കട്ടില് പണിഞ്ഞാ തൊട്ടില് റെഡി. എന്ത് ചെയ്യുന്നു? ചിട്ടിയാ. അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി. എന്ത് ചിട്ടി ചേരോ? അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ. എന്താ പേര്? രത്നം. ഞാൻ രത്നമാന്ന് വിളിക്കൂ. പേര് തന്നെ പത്തര മാറ്റ്. പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബ. കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രക്കൊന്നുമില്ല. പിന്നെ വെടിയാ? വെടിവെച്ചാൻ കോവിലിൽ എവിടെയോ വെച്ച് കണ്ടതുപോലെ ഒരു ഓർമ്മ എനിക്കുണ്ട്. ഇതാ വന്നെ. നിക്കാൻ എടാ ഗൗതമേ, അവിടെ നിക്കാൻ.
അല്ല ഞാനും ഈ പ്രസ്ഥാനക്കാരനെ കണ്ണി കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചവർക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു. നിരാഹാരം എന്ന് എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ്? ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ്, നിരന്തരാഹാര സമരം. ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ള ഈ സമരം എന്തിനാണാവോ? വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക, നാടൻ കൊണ്ട് നാട് നന്നാക്കുക. എന്താണ് പറഞ്ഞത്? വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക. വിദേശിയെ ഒറ്റപ്പെടുത്താൻ? അതെ, കിറ്റ് ഇന്ത്യ. ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിന് പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീയും പറയുന്നതാ തെണ്ടി. അയ്യോ, ഞാൻ അത്രയും ഓർത്തില്ല. നീ മിണ്ടരുത്. ഇനി മേലിൽ ഈ വസ്ത്രമിട്ട് എന്റെ മുമ്പിൽ വന്നാൽ നിന്നെ ഞാൻ ബോംബിട്ടു. എന്തേത്? ഇതാണ് നമ്മുടെ ആചാരം. കള്ള തിരുമാലി പൊട്ടിത്തോക്ക്. ഇതുവഴി തന്നെയാണ് ഓടി. ഇതെന്താ പന്നിറങ്ങിയ പുഞ്ചപ്പാടം പോലെ ഉണ്ടല്ല. സമരം ഉറക്കിയപ്പോ ഇങ്ങനെയായ നീ പോട. ആണും പെണ്ണും കെട്ട താടി വെച്ച ഒമ്പത്. അതെ, ഒരു കതറിട്ട തെണ്ടി ഇങ്ങോട്ട് വന്നോ. ആ തെണ്ടിയാണ് എന്നെ ഇങ്ങനെയാക്കിയത്. ഒറ്റ നോട്ടത്തിൽ ഈ കരിങ്കണ്ണുകൊണ്ട് അവന്റെ കാലുടിക്കി. എവിടെ? എന്റെ കണ്ണും പിടിക്കണില്ല, കാണാൻ പറ്റുന്നില്ല. ഒരു കണ്ണടച്ച് ദേ ഇങ്ങനെ ഉന്നം പിടിച്ചു നോക്ക്. ഇപ്പൊ കണ്ട് സമ്മതിച്ച് നിന്റെ ഒറ്റക്കണ്ട കാഴ്ച അപാരം. അയ്യോ അയ്യോ, എന്റെ കണ്ണില്ല. എനിക്ക് വേണ്ടി ഞാൻ പറ്റിയ പറയാൻ പറ്റില്ല. വല്ല ബോംബാറ്റി ആയിരിക്കോ? ആ മട്ടൻ ബിരിയാണിയാ. കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി. അയ്യേ, ഉണ്ടംപുരിയാ. ആ ഉണ്ടംപുരി ഉണ്ടംപുരി. അയ്യോ ബോംബ്! സുശീലന്റെ കാര്യം കഷ്ട. ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോയിരിക്കാനായിരിക്കും. ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കും അവര്. എനിക്കതല്ല, അമ്പി അണ്ണൻ എവിടെ പോയെന്ന് ഒരു പിടിയില്ല. ആ അത് ആ ഓട്ടം ഓടി ഇപ്പൊ നേരെ തിരുവനന്തപുരത്ത് എത്തിക്കാണ്. ആശുപത്രി കിടന്നയാള് ദേ വരുന്നു. ദൈവമേ, ഇവിടെ പവർ കട്ടാ. കണ്ണ് രണ്ട് മൂടി കെട്ടിട്ട പവർ കെട്ട്. ഓ, അത് ഞാൻ മറന്നു. വാ ഇറങ്ങാ ആശാനെ. ഡ്രൈവർ അപ്പൊ ആശാനാണ് ഇത്ര നേരം വണ്ടി ഓടിച്ചത്. എന്റെ ആയുസിന്റെ ഒരു വില. ആശാനെ, ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക് ഒരു കാപ്പി ഗ്ലാസ് കുടിച്ചിട്ട് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം. പ്ലീസ് വേണ്ട, എളുപ്പം ചെന്നിട്ട് വേണം എനിക്ക് ഒരുത്തിനെ പൊക്കാൻ. ആരെ?
അതേതാ കൂടെയുള്ള പിച്ചക്കാരൻ തേടി പള്ളി കാലിൽ ചുറ്റി അപ്പന്റെ കാലിൽ വാ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തോ ഡിസ്ചാർജ് ചെയ്തല്ല ഇറങ്ങി ഓടിയതാ ഞങ്ങള് രണ്ടുപേരുടെയും പേരിൽ കേസാക്കുന്നു അപ്പൊ പിച്ചക്കാരനല്ല രോഗിയാ ജന്മനാ ഇത് തന്നെ ആ രൂപം ജനിച്ചപ്പോ ചെറുതായിരുന്നു എവിടെയാ വീട് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തോ എന്താ പേര് അമ്പുചാക്ഷൻ വേണ്ടപ്പെട്ട ഒരു അമ്പിയെ അമ്പി എന്ന് വിളിക്കും അമ്പി ഉണ്ടോ അമ്പടാ നീ ഒരുത്തരാണോ എന്നെ ഈ കോലത്തിലാക്കിയത് അപ്പൊ മിത്രമായി വന്നത് ശത്രുവായിരുന്നാ ഇപ്പൊ തന്നെ തിരുവനന്തപുരത്തേക്ക് ഓർപ്പെടണം അമ്പിയണ്ണ എനിക്കിവിടെ ഒരു കുഴപ്പമില്ല അതൊന്നും എനിക്കറിയില്ല നിന്നെ കൈയോടെ കൊണ്ടുവരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ് വാ എടുക്ക് പെട്ടിയെടുക്ക് പെട്ടിയെടുക്കടാ രത്നമ്മയല്ലേ വന്നത് അതെങ്ങനെ മനസ്സിലായി നല്ല പുളിച്ച മോരിന്റെ മണം ആരാത്തേക്ക് പോയത് അമ്പിയണ്ണൻ ആളാരാന്നറിയോ ഇല്ല അമ്പിയണ്ണ ഞാൻ പറയുന്ന കേക്കും ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലല്ലോ ആരോടെങ്കിലും വഴക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നിട്ട് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കുവോ ഞാൻ വിടത്തില്ല എന്താ ഈ രത്നമ്മ പറഞ്ഞ കേൾക്കില്ലേ സ്നേഹം എനിക്കൊരു വീക്ക്നെസ്സാ നല്ല വീക്ക് കൊള്ളുമ്പോ മാറും ഇവനൊക്കെ പിടിച്ച് കളിക്കുന്നതും ഇപ്പൊ രത്നമ്മ കയറി പിടിച്ചത് അതിലാ വീക്ക്നെസ് പിടിവിട്ട് പെട്ടിണ്ടാത്തോക്കടാട്ട് രത്നമ്മേ ഇവരാരും പറഞ്ഞ് വിശ്വസിക്കരുതെട്ടാ എപ്പോഴാ നമ്മള് ഇത് പേഴ്സണലായിട്ട് കാണുന്നത്